തൊടുപുഴയിൽ അമ്മയുടെ സുഹൃത്തിന്റെ ക്രൂരമർദ്ദനത്തിനിരയായ 7 വയസ്സുകാരൻ മരിച്ചു. 9 ദിവസം വെന്റിലേറ്ററിലായിരുന്ന കുട്ടിയുടെ മരണം 11:35 സ്ഥിരീകരിച്ചത്. മരുന്നുകളോട് പ്രതികരിക്കാതെ വരികയും ഏതാണ്ട് 11:30 ഹൃദയമിടിപ്പ് പൂർണ്ണമായി നിലനിൽക്കുകയും 11:35 മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കുട്ടിയുടെ മരണം സംഭവിച്ചു. പിന്നെ വെന്റിലേറ്ററിൽ നിന്ന് കുട്ടിയെ മാറ്റി. വെന്റിലേറ്റർ ചികിത്സയിൽ തുറന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഹൃദയമിടിപ്പ് നിലച്ചത്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തും. കുട്ടിയെ മർദ്ദിച്ച അരുണാനന്ദിനെതിരെ പോലീസ് കൊലക്കുറ്റം ചുമത്തി. തൊടുപുഴ DYSPയും സംഘവും കോലഞ്ചേരിയിലേക്ക് പുറപ്പെട്ടു. വിവരങ്ങളുമായി MS അനീഷ് കുമാറും CN പ്രകാശും ചേരുന്നു. പ്രകാശിലേക്ക് ആദ്യം. പ്രകാശ്, കോട്ടയം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. എപ്പോഴേക്ക് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും? ഇന്ന് രാവിലെ 11:35 രക്തസമ്മർദ്ദം പൂർണ്ണമായി താഴെ പോയി. ഒപ്പം തന്നെ കുറഞ്ഞു. ഒപ്പം പൾസ് ചലനങ്ങൾ നിലച്ചതോടുകൂടി തന്നെയാണ് വെന്റിലേറ്ററിൽ വെച്ച് തന്നെയാണ് 7 വയസ്സുകാരൻ മരണത്തിന് കീഴടങ്ങിയത്. അമ്മയുടെ സുഹൃത്തിൻ്റെ ക്രൂരമായ മർദ്ദനത്തെ തുടർന്ന് തലച്ചോറ് പൂർണ്ണമായും തകർന്നിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ 9 ദിവസമായി കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ ഈ കുട്ടി ചികിത്സയിലായിരുന്നു, വെന്റിലേറ്ററിലായിരുന്നു. ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷ പൊതുസമൂഹത്തിനും ഒപ്പം തന്നെ മലയാളി മനസ്സിനും ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ആ പ്രതീക്ഷ ഇന്ന് 11:35 അസ്തമിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ മൃതദേഹം കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിലെ മോർച്ചറിയിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇൻക്വസ്റ്റ് നടപടികൾ തൊടുപുഴ DYSP TK ജോസിൻ്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഏതാണ്ട് 1 മണിക്കൂറിന് ശേഷം മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും. അവിടെയാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുക. അതിനുശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. കുട്ടിയുടെ അമ്മയും ഒപ്പം തന്നെ അമ്മൂമ്മ അടക്കമുള്ള ബന്ധുക്കൾ ആശുപത്രിയിലെ പ്രത്യേക മുറിയിലുണ്ട്. അല്പം മുമ്പ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കുട്ടിയുടെ മൃതദേഹം കാണാൻ വേണ്ടി എത്തിയിരുന്നു. ഒപ്പം ഇപ്പോൾ ചാലക്കുടി BJP സ്ഥാനാർത്ഥി AN രാധാകൃഷ്ണൻ എത്തിയിട്ടുണ്ട്. കോലഞ്ചേരി എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിലുള്ള സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. കുട്ടിയെ നേരിട്ട് അറിയില്ലെങ്കിൽ പോലും മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ ഒരു കൊലപാതകമാണ് നടന്നത്. കുട്ടിയുടെ അമ്മയുടെ സുഹൃത്തിൻ്റെ ക്രൂരമായ മർദ്ദനത്തിന് ഇടയായ ശേഷമാണ് കുട്ടി മരണപ്പെടുന്നത്. കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കുന്ന അടക്കമുള്ള ഇടപെടലുകൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ചൂഷണങ്ങൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വെളിപ്പെടുത്തിയിരുന്നു. അരുണാനന്ദിനെ ഇന്ന് തൊടുപുഴയിൽ കോടതിയിൽ ഹാജരാക്കി അതിനുശേഷം അദ്ദേഹത്തെ മുട്ടം ജയിലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികളാണ് ഇപ്പോൾ ഇവിടെ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിലെ മോർച്ചറിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. DYSP TK ജോസിൻ്റെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നത്. സംസ്ഥാന സർക്കാരിൻ്റെയും പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രിയുടെയും ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് ഫോൺ വിളിച്ച് ആശുപത്രി ഡയറക്ടർമാരോട് മോർച്ചറി സൗകര്യങ്ങൾ ഒപ്പം തന്നെ വാഹന സൗകര്യങ്ങൾ, ആംബുലൻസ് അടക്കമുള്ള വാഹന സൗകര്യങ്ങൾ വിട്ടു നൽകണമെന്ന്, കുട്ടിക്കിടെ മൃതദേഹം കൊണ്ടുപോകുന്നതിന് വിട്ടു നൽകണമെന്ന് ആരോഗ്യമന്ത്രി ആവശ്യപ്പെട്ടതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. ഏതായാലും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിച്ച ഒരു ക്രൂരമായ കൊലപാതകത്തിനാണ് അതാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ സുഹൃത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള ക്രൂരമായ മർദ്ദനത്തിൻ്റെ ഭാഗമായി 7 വയസ്സുകാരൻ മരണപ്പെട്ടിരിക്കുന്നു. അനുജൻ 4 വയസ്സുകാരൻ പല്ല് അടക്കം പരിക്കുകളോടുകൂടി ആശുപത്രിയിലായിരുന്നു നേരത്തെ. ഏതായാലും അമ്മയുടെ സുഹൃത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ക്രൂരമായ മർദ്ദനത്തിനിരയായ 7 വയസ്സുകാരൻ കഴിഞ്ഞ 9 ദിവസമായി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷ മലയാളി മനസ്സുകൾക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷയാണ് ഇപ്പോൾ അസ്തമിച്ചിരിക്കുന്നത്. MS അനീഷ് കുമാർ കൂടി ചേരുകയാണ്. അനീഷ്, ഈ കുട്ടിയെ മർദ്ദിച്ച അരുണാനന്ദിനെതിരെ പോലീസ് ഇതിനോടകം തന്നെ കൊലക്കുറ്റം ചുമത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി എന്തൊക്കെയാണ് നടപടികൾ? തൊടുപുഴ DYSPയും സംഘവും അങ്ങോട്ടേക്ക് തിരിച്ചതായും അറിയുന്നു. തീർച്ചയായും രേണുക, വധശ്രമം ഒപ്പം കുട്ടികളെ ആക്രമിക്കൽ, ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് നേരത്തെ പ്രതിക്കെതിരെ ചേർത്തിരുന്നത്. എന്നാൽ പിന്നീട് ഇളയ കുട്ടിയുടെ മൊഴി പ്രകാരം ലൈംഗികമായി ദുരുപയോഗം ചെയ്തടക്കമുള്ള പോക്സോ വകുപ്പുകളും ഈ കേസിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്തായാലും ആദ്യം പ്രതിയെ റിമാൻഡ് ചെയ്ത ശേഷം പോലീസ് കസ്റ്റഡിക്ക് അപേക്ഷ നൽകിയിരുന്നു. ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ് പ്രതിയുള്ളത്. ഇന്ന് വൈകിട്ട് തിരിച്ച് വീണ്ടും കോടതിയിലേക്ക് മാറ്റാനിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന് പുറമെ കൊലക്കുറ്റം കൂടി പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും നിരവധി കേസുകളിൽ പ്രതിയായ, കൊലക്കുറ്റത്തിലടക്കം പ്രതിയായ ആളാണ് അരുണാനന്ദിൻ്റെ മറ്റു പല ചെയ്തികളെപ്പറ്റിയും പോലീസ് അന്വേഷിച്ചു വരുന്നതേയുള്ളൂ. ഈ കുട്ടിയുടെ ഇളയ സഹോദരനെ, 4 വയസ്സുകാരനായ അനുജനെയും ലൈംഗികമായി ദുരുപയോഗം ചെയ്തുവെന്ന ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഒപ്പം ഈ കുട്ടിയെ മർദ്ദിച്ചതിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൂടുതൽ കേസുകളിൽ ഇനി ഈ പ്രതി ഉൾപ്പെടും. ഉടനെങ്ങും പുറത്തിറങ്ങാത്ത രീതിയിൽ ഏറ്റവും പരമാവധി ശിക്ഷ പ്രതിക്ക് നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്നാണ് പോലീസിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്ന
അറിയിപ്പ്. നേരത്തെ ഈ കുട്ടിയുടെ അമ്മയെ കൂടി പ്രതിപട്ടികയിൽ ചേർക്കണമെന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഈ കേസിലെ പ്രധാന സാക്ഷിയായി അമ്മയെ ഉൾപ്പെടുത്തും. അമ്മ ഈ തൻ്റെ സുഹൃത്ത് അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ഘാതകനായ ആൾ ചെയ്ത കൂടുതൽ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പോലീസിന് വിവരങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയെ കേസിലെ പ്രധാന സാക്ഷിയാക്കി മാറ്റും എന്ന വിവരങ്ങളാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. രേണുക, സി എൻ പ്രകാശും എം എസ് അനീഷ് കുമാറുമാണ് വിവരങ്ങൾ നൽകിയത്. 9 ദിവസം വെന്റിലേറ്ററിലായിരുന്ന കുട്ടിയുടെ മരണം 11:35 സ്ഥിരീകരിച്ചത്. കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ ശ്രീകുമാർ ന്യൂസ് 18 സംസാരിക്കുന്നു. ദിവസങ്ങൾ നീണ്ട പ്രാർത്ഥനകളും കാത്തിരിപ്പുമെല്ലാം ബാക്കിയാക്കി തൊടുപുഴയിലെ ആ കുട്ടി മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു. ആ കുട്ടിയെ ഇത്ര ദിവസങ്ങളായി ചികിത്സിച്ച ഡോക്ടർ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. സാർ, എങ്ങനെയായിരുന്നു കുട്ടി ആശുപത്രിയിൽ എത്തുമ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥ? ഇപ്പോൾ മരണത്തിന് കീഴടങ്ങുമ്പോൾ ഏത് രീതിയിലേക്കായിരുന്നു കാര്യങ്ങൾ മാറിയിരുന്നത്? തലച്ചോറിനുള്ള ഗുരുതരമായ പരിക്കിനെ തുടർന്ന് 28 രാവിലെ 6:30 നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. വെന്റിലേറ്റർ സഹായത്തോടെയാണ് വന്ന സമയം തൊട്ട് ചികിത്സ തുടർന്നുകൊണ്ടിരുന്നത്. നമ്മൾ തലച്ചോറിൽ തലയോട്ടേക്ക് ഫ്രാക്ചറും തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായിരുന്നു. വന്ന ഉടനെ തന്നെ അത് രക്തസ്രാവം നീക്കം ചെയ്യാൻ സാധിച്ചെങ്കിലും അത് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റാനോ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളിൽ എന്തെങ്കിലും മാറ്റമോ ഒന്നും സംഭവിച്ചില്ല. മറ്റ് അവയവങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം നമ്മളെ മരുന്നിൻ്റെ സഹായത്തോടെ നിലനിർത്തിക്കൊണ്ട് പോരുകയായിരുന്നു. ഇന്ന് രാവിലെയോടുകൂടി തന്നെ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും കുറയുകയും മരുന്നിൻ്റെ സഹായത്തോടുകൂടി പോലും നമുക്ക് നിലനിർത്താൻ സാധിച്ചില്ല. ഒരു 11:30 ഹൃദയമിടിപ്പ് പൂർണ്ണമായി നിൽക്കുകയും 11:35 ഞങ്ങൾ മരണം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഈ ചികിത്സയുടെ ഏതെങ്കിലും ഘട്ടത്തിൽ പ്രതീക്ഷയുടെ എന്തെങ്കിലും ഒരു കണം ബാക്കിയുണ്ടായിരുന്നു, അതോ തുടക്കം മുതൽ തന്നെ ഒരേപോലെ തന്നെയാണോ തുടങ്ങുന്നത്? നമുക്ക് ഓപ്പറേഷന് ശേഷം ഒരിക്കൽ പോലും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിരുന്നില്ല. പക്ഷേ മരുന്നുകളുടെ സഹായത്തോടെ നമുക്ക് ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും കിഡ്നിയുടെ പ്രവർത്തനങ്ങളും എല്ലാം നിലനിർത്തിക്കൊണ്ടു പോന്നിരുന്നു. അതും ഇന്ന് രാവിലെ തൊട്ട് പ്രവർത്തിക്കാതായതോടെയാണ് മരണം സംഭവിച്ചത്. എത്രമാത്രം ആഘാതം വലുതായിരുന്നു ഈ പരുക്കുകളുടെ? ഒരു എന്തൊക്കെ പരുക്കുകളായിരുന്നു ശരീരത്തിലുണ്ടായിരുന്നത്? ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്ന തലച്ചോറിൻ്റെ പരിക്ക് തന്നെയാണ്, അത് തന്നെയാണ് മരണ കാരണവും. അതുകൂടാതെ ശ്വാസകോശത്തിലെ എയർ ലീക്ക്, വയറിനുള്ളിൽ എയർ ലീക്ക്, ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലുള്ള ചതവുകൾ, അതായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. പക്ഷേ മരണ കാരണം തലയുട്ടിക്കുള്ള പൊട്ടലും തലച്ചോറിന് അകത്തുണ്ടായ രക്തസ്രാവമാണ്. സാധാരണ ഒരുപാട് രോഗികളെ കാണുന്നു, ചികിത്സിക്കുന്നതൊക്കെ ചെയ്യുന്നു. ഇത് അല്പം സ്റ്റാഫുകൾക്കൊക്കെ അടക്കം ഒരു ഇമോഷണലായ ഒരു വളരെയധികം ഇളയ കുട്ടി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എപ്പോഴും സമയത്തും. ഇളയ കുട്ടിയായിട്ട് ഞങ്ങൾ വളരെയധികം സ്നേഹം അവിടെ ഇവിടെ എപ്പോഴും ഒപ്പിയിൽ വന്നിരിക്കുകയായിരുന്നു. എല്ലാ സ്റ്റാഫുകൾക്കും വളരെയധികം ദുഃഖമുണ്ടാക്കുന്നൊരു സംഭവം. ഡോക്ടറും കുറേ ദിവസമായി കുട്ടിയുടെ കാര്യങ്ങൾ നിരന്തരം. അതെ അതെ, ഞങ്ങൾ എല്ലാ സമയവും കുട്ടിയുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ള വിഷമം മാത്രമാണ് ഞങ്ങൾ. ഈ മെഡിക്കൽ ബോർഡൊക്കെ വന്നിട്ടും ഈ നമ്മുടെ ചികിത്സയിൽ തന്നെ തുടരുകയായിരുന്നു. അവരും ഒക്കെ ഇതിനകത്തൊരു ഒരു നല്ല മെഡിക്കൽ ബോർഡ് വരികയും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും അവരുടെ ഈ ചികിത്സ തുടരാൻ തന്നെ നിർദ്ദേശിച്ചു. അവരുമായിട്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഫോണിലൂടെ ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. ചികിത്സ തന്നെ തുടരാൻ എല്ലാ കാര്യങ്ങളും അവരുമായിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു. എന്തായാലും വ്യക്തിപരമായി കൂടി ഒരു വലിയ ദുഃഖമാണ് ഈ ഇവിടുത്തെ ന്യൂറോ വിഭാഗ മേധാവിയായ ഡോക്ടർ ജി ശ്രീകുമാറിനുള്ളത്. ഇത്രയും ദിവസത്തെ ചികിത്സ നടത്തിയെങ്കിലും പ്രതീക്ഷയുടെ ഒരു കണം പോലും ബാക്കിയാക്കാതെ ആ കുട്ടി പോയിരിക്കുന്നു. എന്തായാലും കോലഞ്ചേരിയിൽ നിന്നും ക്യാമറമാൻ ശ്രീജിത്തിനൊപ്പം എം എസ് അനീഷ് കുമാർ, ന്യൂസ് 18. പ്രതിക്കെതിരെ കർശന ശിക്ഷ ഉറപ്പാക്കണമെന്ന് കുട്ടി കുട്ടിയുടെ മരണത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി വേണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. മനസാക്ഷി മരവിച്ചിട്ടുള്ളവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു ക്രൂര കൃത്യമാണിത്. വാസ്തവത്തിൽ കേരളം ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരു സന്ദർഭമാണിത്. കുട്ടികൾക്ക് നേരെയുള്ള ഇത്തരം അതിക്രമങ്ങൾ തടയുക എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി ഏറ്റെടുക്കേണ്ട ഒരു കാര്യമാണ്. ഈ പിഞ്ചു കുട്ടിക്ക് ഇതാണ് ഇത്തരം ഒരു സ്ഥിതി ഉണ്ടായതിൽ വേദനിക്കാത്തവരായി ആരുമില്ല. ഒളിക്യാമറയിൽ കുടുങ്ങിയ കോഴിക്കോട് യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവനെതിരെ പോലീസ് അന്വേഷണം തുടങ്ങി. രാഘവന്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചും ഒളിക്യാമറയിലെ വെളിപ്പെടുത്തലിനെക്കുറിച്ചും പ്രത്യേകം അന്വേഷിക്കും. രാഘവന്റെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. വിവാദത്തെക്കുറിച്ച് ജില്ലാ കളക്ടർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് അന്വേഷണം. ഒളിക്യാമറയിൽ പകർത്തിയ വെളിപ്പെടുത്തലുകളും രാഘവന്റെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷിക്കാനാണ് നിർദ്ദേശം. വ്യാജവാർത്ത സൃഷ്ടിച്ച് അപകീർത്തിപ്പെടുത്തിയെന്ന രാഘവന്റെ പരാതിയും അന്വേഷിക്കും.
കോഴിക്കോട് എ സി പി പി വാഹിദ്, ഡി സി പി ജമാലുദ്ദീൻ എന്നിവർക്കാണ് അന്വേഷണ ചുമതല. മൊഴിയെടുക്കാൻ ഹാജരാകണമെന്ന് രാഘവനെ പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഒളിക്യാമറ വിവാദത്തെക്കുറിച്ച് ജില്ലാ കലക്ടർ എ സാംബശിവറാവു തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ടിക്കാറാം മീണയ്ക്ക് റിപ്പോർട്ട് നൽകി. പുറത്തുവന്നത് രാഘവന്റെ ശബ്ദമാണെന്ന് വ്യക്തത വരുത്താൻ ഫോറൻസിക് പരിശോധന നടത്തണമെന്ന് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടതായാണ് സൂചന. ദൃശ്യങ്ങളിലെ ശബ്ദം രാഘവന്റേതാണോയെന്ന് വ്യക്തമാകാൻ ശാസ്ത്രീയ പരിശോധന നടത്തണമെന്ന് ടിക്കാറാം മീണ അറിയിച്ചു. പെട്ടെന്ന് വരും, റിപ്പോർട്ട് വന്നതിനുശേഷം എന്തെങ്കിലും ഒരു പ്രാഥമികമായിട്ടുള്ള നിഗമനത്തിൽ എത്താൻ സാധിക്കും. ഒന്ന് പ്രിലിമിനറി റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഇതിൽ മൂർവൺ കാര്യങ്ങൾ വന്നിട്ടില്ല. രാഘവനെതിരെ ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് മുഹമ്മദ് റിയാസ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. രാഘവന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കണമെന്നും തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നുമാണ് ആവശ്യം. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടുത്തെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥർ എന്നിവർക്കൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. അടിയന്തരമായി ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടി ഇതുമായി ബന്ധപ്പെട്ട് സ്വീകരിക്കേണ്ടതുണ്ട്. ഒളിക്യാമറയിലെ രാഘവന്റെ വെളിപ്പെടുത്തലുകളും ഉയരുന്ന ആരോപണങ്ങളും വിശദമായി അന്വേഷിക്കാനാണ് പോലീസ് നീക്കം. സി പി എം പ്രചരണങ്ങൾക്കൊപ്പം പോലീസ് അന്വേഷണവും എത്തുന്നതോടെ രാഘവന് പ്രതിരോധം കൂടുതൽ പ്രയാസകരമാകും. കോഴിക്കോട് നിന്നും എസ് വിനേഷ് കുമാറിനൊപ്പം മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18. ഒളിക്യാമറയിൽ കുടുങ്ങിയ എം കെ രാഘവൻ സമ്പൂർണ്ണ പ്രതിരോധത്തിൽ. സി പി എം ആണ് ആരോപണത്തിന് പിന്നിലെന്ന് പറഞ്ഞെങ്കിലും അത് തെളിയിക്കാനുള്ള രേഖകളൊന്നും ഇനിയും ഹാജരാക്കാൻ കഴിഞ്ഞില്ല. പ്രചാരണത്തിന് കോൺഗ്രസ് 2 കോടി നൽകിയെന്നും 20 കോടി ചെലവായെന്നും പറഞ്ഞ രാഘവൻ എന്തുകൊണ്ടാണ് 52 ലക്ഷത്തിന്റെ കണക്ക് മാത്രം നൽകിയതെന്ന ചോദ്യത്തിനും ഉത്തരമില്ല. എന്നെ ഒഴിവാക്കൂ എന്ന് പറഞ്ഞ് മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പോയ എം കെ രാഘവൻ ഇന്ന് സി പി എമ്മിൽ നിന്ന് മാത്രമല്ല സ്വന്തം പാർട്ടിയിൽ നിന്നും എതിർപ്പ് നേരിടുകയാണ്. ഐ ഗ്രൂപ്പ് ഏറെക്കുറെ പൂർണ്ണമായും കൈവിട്ടു. രാഘവൻ ഏറെക്കുറെ ഒറ്റപ്പെടുകയും മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞു പോവുകയും ചെയ്തിട്ടും 3rd ദിവസമാണ് കെ പി സി സി പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വ്യക്തമായ ഒരു പ്രതികരണം നടത്തിയത്. എല്ലാം പരിശോധിച്ചാണ് രാഘവനാണ് നിർത്തിയത്. രാഘവന്റെ പൊതുജീവിതം സുതാര്യമാണ്. രാഘവന്റെ വ്യക്തിത്വം എല്ലാ അർത്ഥത്തിലും അനുപമായ വ്യക്തിത്വമാണ്. ഒരു മാതൃകാ പൊതുപ്രവർത്തനമായിട്ടാണ് രാഘവൻ അറിയപ്പെടുന്നത്. രാഘവനെ സംശയത്തിന്റെ നിഴലിലാക്കുന്നത് 3 കാര്യങ്ങളാണ്. പ്രചരണത്തിന് 20 കോടി ചെലവ് വരുമെന്ന് പറഞ്ഞത് ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിൽ? 2 കോടി രൂപ പാർട്ടി നൽകിയെന്ന് പറയുന്ന രാഘവൻ 52 ലക്ഷത്തിന്റെ മാത്രം കണക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയത് എന്തുകൊണ്ട്? തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സി പി എം ആസൂത്രണം ചെയ്തതാണ് ആരോപണമെന്നാണ് രാഘവന്റെ വാദം. അങ്ങനെയൊരു ആരോപണം തെളിയിക്കാനുള്ള എന്തൊക്കെ തെളിവുകളാണ് കയ്യിലുള്ളത്? ഒളിക്യാമറ കൊണ്ടുവന്നവർക്ക് സി പി എമ്മുമായുള്ള ബന്ധം തെളിയിക്കാൻ കഴിയാതെ പോയത് എന്തുകൊണ്ട്? ഇതിനെല്ലാം അപ്പുറത്ത് ശബ്ദം എഡിറ്റ് ചെയ്തു ചേർത്തതാണെന്ന വാദം പോലും തെളിയിക്കാൻ രാഘവന് ഇനിയും കഴിഞ്ഞിട്ടില്ല. വീണുപോയതാണെങ്കിലും കുടുക്കിയതാണെങ്കിലും ഒറ്റ ചോദ്യം കൂടി അവശേഷിക്കുകയാണ്. ദൃശ്യവും ശബ്ദവും സ്വന്തമല്ലെന്ന് പോലും സാങ്കേതികമായി തെളിയിക്കാൻ 3 ദിവസം പിന്നിട്ടിട്ടും കഴിയാതെ പോയത് എന്തുകൊണ്ട്? മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18, കോഴിക്കോട്. ശാരദ ചിട്ടി തട്ടിപ്പ് കേസിൽ കൊൽക്കത്ത മുൻ പോലീസ് കമ്മീഷണർ രാജീവ് കുമാറിനെ അറസ്റ്റ് ചെയ്യണമെന്ന് CBI. ഇക്കാര്യം ആവശ്യപ്പെട്ട് CBI സുപ്രീംകോടതിയിൽ പുതിയ അപേക്ഷ നൽകി. രാജീവ് കുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യണമെന്നാണ് CBIയുടെ ആവശ്യം. ചിട്ടി തട്ടിപ്പ് കേസിലെ തെളിവുകൾ നശിപ്പിച്ചുവെന്നും ആരോപണ വിധേയരെ സംരക്ഷിച്ചുവെന്നുമാണ് രാജീവ് കുമാറിനെതിരായ ആരോപണം. നേരത്തെ രാജീവ് ചോദ്യം ചെയ്യാനെത്തിയ CBI ഉദ്യോഗസ്ഥരെ കൊൽക്കത്ത പോലീസ് തടയുകയും CBIക്കെതിരെ മമതാ ബാനർജി ധർണ നടത്തുകയും ചെയ്തിരുന്നു. ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ കന്യാസ്ത്രീയുടെ പീഡന പരാതിയിൽ ചൊവ്വാഴ്ച കുറ്റപത്രം സമർപ്പിക്കും. അന്വേഷണ സംഘം തയ്യാറാക്കിയ കുറ്റപത്രത്തിന് DGP അംഗീകാരം നൽകി. പീഡന പരാതിയിൽ കുറ്റപത്രം വൈകുന്നതിനെതിരെ കന്യാസ്ത്രീകൾ കോട്ടയം SPക്ക് പരാതി നൽകിയിരുന്നു. DGPയുടെ അനുമതി ലഭിക്കാത്തതാണ് കുറ്റപത്രം വൈകാൻ കാരണമെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നിലപാട്. കുറ്റപത്രം ചൊവ്വാഴ്ച സമർപ്പിക്കുമെന്ന അന്വേഷണ സംഘത്തിന്റെ ഉറപ്പിനെ തുടർന്ന് കന്യാസ്ത്രീകളുടെ നേതൃത്വത്തിൽ ഇന്ന് നടത്താനിരുന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ മാറ്റിവെച്ചു. പകരം വിശദീകരണ യോഗം സംഘടിപ്പിക്കും. കുറ്റപത്രം സമർപ്പിക്കാത്ത പക്ഷം അടുത്ത ശനിയാഴ്ച മുതൽ അനിശ്ചിതകാല സമരം ആരംഭിക്കുമെന്നും കൊച്ചിയിൽ ചേർന്ന അടിയന്തര ആക്ഷൻ കൌൺസിൽ യോഗത്തിന് ശേഷം ഭാരവാഹികൾ വ്യക്തമാക്കി. അഗസ്താ വെസ്റ്റ്ലാൻഡ് ഇടപാട് കേസിൽ കുറ്റപത്രം ചോർന്നത് എങ്ങനെയെന്ന് പരിശോധിക്കണമെന്ന് കോടതി. ഇടപാടിൽ ആരുടെയും പേര് പറഞ്ഞിട്ടില്ലെന്ന് ക്രിസ്റ്റ്യൻ മിഷേൽ കോടതിയിൽ ആവർത്തിച്ചു. May 9 കേസിൽ തുടർവാദം ആരംഭിക്കും. ഉണ്ണികൃഷ്ണൻ ചേരുന്ന വിവരങ്ങളുമായി ഉണ്ണി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
രേണുക, അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് ഇടപാടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച കുറ്റപത്രത്തിലെ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം ചോർന്നിരുന്നു. പല മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഇടപാടിൽ ആരോപണ വിധേയനായ ഇടനിലക്കാരൻ ക്രിസ്റ്റ്യൻ മിഷേൽ നൽകിയ അപേക്ഷയാണ് ഡൽഹി കോടതി ഇന്ന് പരിഗണിച്ചത്. ഈ അപേക്ഷ പരിഗണിച്ചുകൊണ്ടാണ് കോടതി വ്യക്തമാക്കിയത് ഈ കുറ്റപത്രം എങ്ങനെ ചോർന്നു എന്ന വിവരം അന്വേഷിക്കണം, അക്കാര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിശദീകരണം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മറുപടി പരിശോധിച്ച ശേഷം കോടതി ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും, തുടർ നടപടികൾ നിശ്ചയിക്കും. ഇനി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ആവശ്യപ്പെട്ടത് ഒരു സ്വകാര്യ ചാനൽ കുറ്റപത്രത്തിലെ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു, അവർക്ക് നോട്ടീസ് അയക്കണമെന്ന ആവശ്യം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇതിന്റെ വിശദാംശങ്ങൾ അന്വേഷിക്കാനും പരിശോധിക്കാനുമുള്ള കോടതിയുടെ നീക്കം. ഒപ്പം മിഷേലിനെതിരെ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം കോടതി സ്വീകരിച്ചിരിക്കുന്നു. മെയ് 9 അതിൽ വാദം കേൾക്കും. അതേസമയം ഏപ്രിൽ 11 ഈ കുറ്റപത്രം ചോർന്നതുമായി ബന്ധപ്പെട്ട വിഷയം കോടതി പരിഗണിക്കുക. അന്ന് മറ്റ് അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികളായിരിക്കും ഉണ്ടാവുക. ഒപ്പം മിഷേൽ ഇന്ന് കോടതിയെ അറിയിച്ചത് അഹമ്മദ് പട്ടേൽ അടക്കമുള്ള ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ പേര് താൻ പറഞ്ഞുവെന്ന കുറ്റപത്രത്തിലെ പരാമർശം തീർത്തും തെറ്റാണ്, താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കോടതി അക്കാര്യങ്ങളിലൊക്കെ മെയ്യിൽ മാത്രമേ വാദം കേൾക്കുകയുള്ളൂ. മൊറട്ടോറിയം കാലാവധി ദീർഘിപ്പിക്കുന്നതിൽ തീരുമാനം ഉടൻ ഉണ്ടാകില്ല. കൂടുതൽ വ്യക്തത തേടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫയൽ തിരിച്ചയച്ചു. സർക്കാരിനോട് വീണ്ടും വിശദീകരണം തേടുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ അറിയിച്ചു. കർഷകരുടെ വായ്പകളുടെ മൊറട്ടോറിയം കാലാവധി ദീർഘിപ്പിക്കാൻ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയില്ല. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത തേടി കമ്മീഷൻ ഫയൽ തിരിച്ചയക്കുകയായിരുന്നു. ഇക്കാര്യം സർക്കാരിനെ അറിയിക്കുമെന്നും കൂടുതൽ വ്യക്തത ആവശ്യമുണ്ടെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ. ചില ക്ലാരിഫിക്കേഷൻസ് കൂടി വേണ്ടി വരും എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ. ഒക്ടോബർ വരെ കാലാവധിയുള്ള മൊറട്ടോറിയം വീണ്ടും ദീർഘിപ്പിക്കുന്നത് എന്തിനെന്ന് കമ്മീഷൻ ചോദിച്ചതായാണ് സൂചന. മൊറട്ടോറിയം കാലാവധി ദീർഘിപ്പിക്കുന്നതിന്റെ ആവശ്യകത സംബന്ധിച്ച സർക്കാർ നൽകിയ വിശദീകരണം തൃപ്തികരമല്ലെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. അതിനാലാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകാത്തത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കഴിയും വരെ പുതിയ ഉത്തരവിറക്കാൻ കമ്മീഷൻ അനുമതി നൽകിയേക്കില്ല. ന്യൂസ് 18 തിരുവനന്തപുരം. വൈറസ് പരാമർശത്തിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ ലീഗ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. സാമുദായിക സ്പർദ്ധ വളർത്തുന്ന പ്രസ്താവനയ്ക്ക് എതിരെ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പരാതി. ലീഗിനെ പാകിസ്ഥാനുമായി ബന്ധപ്പെടുത്തി ദേശീയ തലത്തിൽ പ്രചാരണം നടത്തുന്ന സമൂഹ മാധ്യമ അക്കൌണ്ടുകൾ മരവിപ്പിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. പരാതി പരിശോധിച്ച് തിങ്കളാഴ്ച മറുപടി നൽകുമെന്ന് കമ്മീഷൻ അറിയിച്ചു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിച്ചതിനു പിന്നാലെ ലീഗിനെ പാകിസ്ഥാനുമായി ബന്ധപ്പെടുത്തി ദേശീയ തലത്തിൽ നടക്കുന്ന പ്രചാരണത്തിന് തടയിടാനാണ് മുസ്ലിം ലീഗ് നീക്കം. പരാതിയിൽ രണ്ടു പ്രധാന ആവശ്യങ്ങളാണുള്ളത്. ലീഗ് വൈറസാണെന്ന് പറഞ്ഞ് വിദ്വേഷ പ്രചാരണം നടത്തുന്ന യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും ഡൽഹി ശിരോമണി അകാലിദൾ MLA MS സിർസിക്കുമെതിരെ IPC 153 പ്രകാരം കേസെടുക്കണം. വ്യാജ പ്രചാരണം നടത്തിയതിനെ BJP IT സെൽ ചെയർമാൻ അമിത് മാളവ്യ, ഗിരിരാജ് സിംഗ്, ആദിത്യനാഥ് എന്നിവരോടടക്കമുള്ള സമൂഹമാധ്യമ അക്കൗണ്ടുകൾ മരവിപ്പിക്കണം. പരാതി പരിശോധിച്ച് കമ്മീഷൻ തിങ്കളാഴ്ചക്കകം തുടർ നടപടികൾ നിശ്ചയിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. അതീവ വിഡ്ഢിത്തരമായിട്ടുള്ള ഈ ഒരു ആരോപണത്തെ ഗൗരവമായി തന്നെ ഇലക്ഷൻ കമ്മീഷൻ നേരിടുമെന്നാണ് അവരുടെ ഇപ്പോഴത്തെ നമ്മുടെ അടുത്തുള്ള സമീപനത്തിൽ അവർ നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം ഈ കംപ്ലയിൻറ്റ് അതായത് ഉള്ള കൺസേൺ ഡിവിഷനിലേക്ക് എത്രയും പെട്ടെന്ന് മാറ്റിയിട്ട് തിങ്കളാഴ്ചത്തോടു കൂടി നമുക്കൊരു മറുപടി നൽകാമെന്നുള്ളതാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മൾക്ക് പറഞ്ഞിരിക്കുന്നത്. മുഹമ്മദ് അലി ജിന്നയുടെ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗുമായി ഒരു ബന്ധവുമില്ലെന്നും എല്ലാ കാലത്തും രാജ്യത്തിനൊപ്പം നിന്ന പാർട്ടിയാണ് ലീഗെന്നും പരാതിയിൽ പറയുന്നു. ലീഗ് വൈറസ് അല്ല, ആന്റി വൈറസ് ആണെന്ന് PK കുഞ്ഞാലിക്കുട്ടി. വൈറസ് ആരാന്ന് ഞാൻ പറയുന്നുണ്ട്, ഞാൻ സെയിം പ്രയോഗം ഞാൻ നടത്തുന്ന ശരിയല്ല, അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ആന്റി വൈറസ് ആയിട്ടാണ് എല്ലാ ഘട്ടങ്ങളും ഞങ്ങൾ കണ്ടെത്തുന്നത്. അതുകൊണ്ട് ഒബ്ജക്ഷനബിൾ ആണ്. ക്രോസ് പലതും ഉണ്ട്. ഇന്ന് 11 മണിക്കൂർ തീരുമാനം ഏതൊക്കെ ക്രോസിന്റെ വയലേഷൻ ആണെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കോപ്പിയാണ്. ചട്ടലംഘനവും വ്യാജ പ്രചാരണവും ബോധ്യപ്പെട്ടാൽ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ മരവിപ്പിക്കുമെന്നാണ് കമ്മീഷൻ വൃത്തങ്ങൾ നൽകുന്ന സൂചന. വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ള BJP പ്രചാരണത്തിനെതിരായ നിയമ നടപടികളിലൂടെ ലീഗിന്റെ ലക്ഷ്യം കോൺഗ്രസിന് കൂടി ദേശീയ തലത്തിൽ പ്രതിരോധത്തിന് പിടിവള്ളി നൽകുകയെന്നതാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്ത് നിന്ന് ക്യാമറമാൻ ബിനു ബൈസലിനൊപ്പം M. Unnikrishnan, ന്യൂസ് 18. വൈറസ് വിവാദത്തിൽ മുസ്ലിം ലീഗിന് പിന്തുണയുമായി UDF ഘടകകക്ഷികൾ. ഇന്ത്യയെ ബാധിച്ച യഥാർത്ഥ വൈറസ് BJP ആണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. മുസ്ലിങ്ങളെയല്ല, മുസ്ലിം ലീഗിനെയാണ് യോഗി ആദിത്യനാഥ് വിമർശിച്ചതെന്ന് BJP വിശദീകരിച്ചു. മുസ്ലിം ലീഗ് വൈറസ് ആണെന്ന യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവനയ്ക്കെതിരായ പ്രതിഷേധം UDF കൂടുതൽ ശക്തമാക്കുകയാണ്. പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും അടക്കമുള്ള നേതാക്കൾ ലീഗിന് പിന്തുണയുമായി രംഗത്തെത്തി.
കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം എ കെ ആന്റണിയും ലീഗിന് പിന്തുണയുമായി എത്തി. യു പി ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായാൽ എനിക്ക് ദുഃഖമുണ്ട്. മുസ്ലിം ലീഗ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരു മതേതര പാർട്ടിയാണ്. മുസ്ലിം പിന്നോക്ക സമുദായങ്ങളുടെ താല്പര്യങ്ങൾ പരീക്ഷിക്കാൻ കൊടുക്കുന്നുണ്ട്. ബി ജെ പി ആണ് യഥാർത്ഥ വൈറസ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രമേശ് ചെന്നിത്തലയുടെ വിമർശനം. ലീഗിന്റെ മതേതരത്വത്തെ ആരും ചോദ്യം ചെയ്യേണ്ടെന്ന് കെ പി സി സി പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രനും പറഞ്ഞു. ഇത് ആപൽക്കരമായ ഒരു പ്രസ്താവനയാണ്. ആ പ്രസ്താവന ലാഘവത്തോട് കാണാൻ സാധിക്കില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനകം പരാതി കൊടുത്തു കഴിഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വർഗീയവും ജാതീയവുമായ വേർതിരിവുണ്ടാക്കാനുള്ള പ്രകോപനപരമായ പ്രസംഗങ്ങൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യയെ ബാധിച്ചിട്ടുള്ള വൈറസ് ബി ജെ പി ആണ്. മുസ്ലിം മതവിഭാഗത്തെയല്ല, മുസ്ലിം ലീഗ് എന്ന പാർട്ടിയെയാണ് യോഗി വിമർശിച്ചതെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പി എസ് ശ്രീധരൻപിള്ളയുടെ വിമർശനം. ഈ 16 രാജ്യങ്ങളായി വിഭജിക്കണമെന്ന് പറഞ്ഞവരും രണ്ടായി വെട്ടിമുറിക്കണമെന്ന് പറഞ്ഞവരും അരുതെന്ന് പറഞ്ഞവരുമായ കോൺഗ്രസിൽ കോൺഗ്രസ് ഇപ്പം എന്താ പറയുന്നു, ദക്ഷിണേന്ത്യയും ഉത്തരേന്ത്യയും വേർതിരിക്കണം. യോഗി ആദിത്യനാഥിന്റെ വിമർശനത്തെ രാഷ്ട്രീയമായി നേരിടാനാണ് യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികളുടെയും തീരുമാനം. ന്യൂസ് ഡെസ്ക്, ന്യൂസ് 18. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് വൻ വിജയം ഉറപ്പാക്കാൻ കച്ചമുറുക്കി യു ഡി എഫ്. പ്രചാരണ പരിപാടികൾ ആലോചിക്കാൻ യു ഡി എഫ് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി 3 മണിക്ക് ചേരും. തെറ്റായ ഉപദേശത്തിന്റെ ഫലമായാണ് മതേതര ചേരിയെ നയിക്കേണ്ട രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നതെന്ന് എം എ ബേബി പറഞ്ഞു. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ വിജയം മാത്രമല്ല ഭൂരിപക്ഷവും യു ഡി എഫിന് നിർണായകമാണ്. ലീഗ് ഉൾപ്പെടെയുള്ള ഘടകകക്ഷികളും രാഹുലിന്റെ വൻ വിജയം അഭിമാന വിഷയമായി എടുത്തിട്ടുണ്ട്. കെ പി സി സി അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നേരിട്ടെത്തിയാണ് പ്രചാരണ പരിപാടികൾക്ക് രൂപം നൽകുന്നത്. യു ഡി എഫ് പാർലമെന്റ് മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കും. ബൂത്തുതല പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് നീക്കം. അതേസമയം രാഹുൽ ഗാന്ധിയെ വിമർശിച്ചാണ് ഇടതു പ്രചാരണം. രാഷ്ട്രീയ തീരുമാനങ്ങളെടുക്കാൻ രാഹുൽ പ്രാപ്തനല്ലെന്ന് വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനിച്ചതോടെ വ്യക്തമായെന്ന് എം എ ബേബി പറഞ്ഞു. നമ്മുടെ ജനാധിപത്യ മതേതര സമൂഹത്തിൽ രാഹുൽ ഗാന്ധി ഈ വയനാട് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചത് ഒരുപാട് പ്രതിഷേധമുണ്ടാക്കിയിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ തീരുമാനങ്ങളെടുക്കാനുള്ള ശേഷി ചോദ്യം ചെയ്യപ്പെടുകയാണ്. വയനാട് ജില്ലയ്ക്ക് പുറത്തുള്ള പ്രദേശങ്ങളിലാണ് ഇന്ന് പി പി സുനീറും തുഷാർ വെള്ളാപ്പള്ളിയും പ്രചാരണത്തിനിറങ്ങിയത്. പത്രികളുടെ സൂക്ഷ്മ പരിശോധന ഇന്നാണ് വയനാട്ടിൽ പൂർത്തിയായത്. സരിതായസ് നായരുടെ പത്രിക തള്ളിയതോടെ വയനാട്ടിൽ 22 സ്ഥാനാർത്ഥികൾ മത്സരരംഗത്തുണ്ടാകും എന്ന് വ്യക്തമായി. ആരോപണങ്ങളുമായി പ്രചാരണ രംഗത്ത് സജീവമാകുമെന്ന് സരിത നായർ വ്യക്തമാക്കി. വയനാട്ടിൽ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ കർഷകരോട് മാവോയിസ്റ്റുകൾ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ തീരുമാനം. രതീഷ് വാസുദേവനും ക്യാമറമാൻ സുമേഷ് മോറാരിക്കുമൊപ്പം മനു ഭരത്, ന്യൂസ് 18, വയനാട്. മുഖ്യമന്ത്രി പിണറായി വിജയന് എൻ കെ പ്രേമചന്ദ്രനോട് വ്യക്തി വൈരാഗ്യമെന്ന് ഷിബു ബേബി ജോൺ. മുഖ്യമന്ത്രിയുടെ ഉള്ളിലെ പകയാണ് ആക്ഷേപം ആവർത്തിക്കുന്നതിലൂടെ പുറത്തുവന്നത്. സി പി എം വലിയ നീതികേട് കാണിച്ചതിനാലാണ് ആർ എസ് പി മുന്നണി വിട്ടത്. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷമാണ് സി പി എം ചർച്ചയ്ക്ക് വിളിച്ചത്. തെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രിക്കെതിരായ വിധിയെഴുത്താകുമെന്നും ഷിബു ബേബി ജോൺ ന്യൂസ് 18 വരികൾക്കിടയിൽ പരിപാടിയിൽ പറഞ്ഞു. ആർ എസ് പിയോട് കാണിച്ച ഒരു സമീപനം, അതിലും ടിപ്പിക്കലായിട്ടുള്ള ധാർഷ്ട്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സമീപനം. സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞ് പിന്നെ ആർ എസ് പി ആയിട്ട് ചർച്ചയ്ക്ക് വെക്കുകയും ഞങ്ങൾ അടുത്ത അസംബ്ലി ഇലക്ഷനിൽ നിങ്ങളുടെ സീറ്റ് കുറയ്ക്കാതെ നോക്കാം എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, ആത്മാഭാനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നിൽക്കാനും പോയതിനകത്ത് ആ ധാർഷ്ട്യത്തിന് ഒരു വലിയ തിരിച്ചടി നൽകി. പിന്നെ അന്ന് മുതൽ അദ്ദേഹം ഇത് വളരെ വ്യക്തിപരമായി എടുത്തിരിക്കുകയാണ്. അത് തന്നെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ പക്വത കുറവാണ്. ഇപ്പോൾ ആ ഒരു ഏറ്റവും വലിയ വ്യക്തിപരമായ ഒരു വൈരാഗ്യവുമായി മുന്നോട്ട് പോകുന്നു. ഇത് പൊളിറ്റിക്സ് അല്ലേ? ഷിബു ബേബി ജോണുമായുള്ള അഭിമുഖം വരികൾക്കിടയിൽ നാളെ രാവിലെയും രാത്രിയും 9 മണിക്ക് സംപ്രേഷണം ചെയ്യും. സംസ്ഥാനത്ത് സൂര്യാതപ മുന്നറിയിപ്പ് 2 ദിവസം കൂടി നീട്ടി. വയനാട് ഒഴികെയുള്ള ജില്ലകളിൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് ഉയരുമെന്ന് മുന്നറിയിപ്പുണ്ട്. വിവരങ്ങളുമായി ഉമേഷ് ബാലകൃഷ്ണൻ ചേരുന്നു. ഉമേഷ്, എന്തൊക്കെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പുതിയ മുന്നറിയിപ്പുകൾ? രണ്ട് കഴിഞ്ഞ ദിവസം ഇന്നലെ വരെ മാത്രമേ, ക്ഷമിക്കണം, ഇന്നു വരെ മാത്രമേ സൂര്യാഘാത സൂര്യതാപ മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നുള്ളൂ. ഇത് 2 ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. നാളെയും മറ്റന്നാളും സംസ്ഥാനത്ത് വിവിധ സ്ഥലങ്ങളിൽ സൂര്യാഘാതവും സൂര്യതാപവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ മുന്നറിയിപ്പ്.
വയനാട് ഒഴികെയുള്ള മറ്റെല്ലാ ജില്ലകളിലും 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട് എന്നും ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നു. ഈ ദിവസങ്ങളിൽ വരുന്ന ദിവസങ്ങളിൽ അതായത് 8-ാം തീയതി സംസ്ഥാനത്ത് ചില സ്ഥലങ്ങളിൽ വേനൽമഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനുള്ള സാധ്യത കുറവാണെന്നാണ് ഏറ്റവും പുതിയ മുന്നറിയിപ്പിൽ പറയുന്നത്. അതായത് വേനൽമഴയ്ക്ക് വരും ദിവസങ്ങളിൽ സാധ്യത കുറവെന്ന് റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സൂര്യാഘാതത്തിൽ നിന്ന് സൂര്യതാപവും ഏൽക്കാതിരിക്കാനുള്ള മുന്നറിയിപ്പുകൾ കർശനമായി പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നു. രാവിലെ 11 മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം 3 മണി വരെ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ജോലി ചെയ്യുകയോ മറ്റു കാര്യങ്ങൾ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കുകയും വേണമെന്നും വസ്ത്രമടക്കം പരുത്തി വസ്ത്രം ധരിക്കുകയും ഇളം വസ്ത്രങ്ങൾ ധരിക്കുകയും ചെയ്യണം എന്നുള്ള കർശന നിർദ്ദേശം അത് പാലിക്കണമെന്നും ആരോഗ്യവകുപ്പ് നേരത്തെ മുൻകരുതൽ നൽകിയിരുന്നു. വെള്ളം എപ്പോഴും കയ്യിൽ കരുതണമെന്നുള്ള കരുതണമെന്നും സൂര്യാഘാതമോ മറ്റ് എന്തെങ്കിലും ശാരീരിക അസ്വസ്ഥതകളോ ഉണ്ടായി കഴിഞ്ഞാൽ ചികിത്സ തേടണമെന്നുള്ള മുന്നറിയിപ്പും ഉണ്ടായിരുന്നു. ഇതും പാലിക്കണമെന്നും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകി.